பூராமே எங்களுக்கு உரம் தான். உரம் தான். அப்போ வந்து கெமிக்கல் இதில் நான் வந்து ரசாயனம் போட்டாச்சுன்னா, ரசாயனம் போட்டாச்சுன்னா இந்த வளம் கெட்டுப்போம், இந்த இது இடம் இந்த மண் கெட்டுப்போம். அப்போ நம்மளே நாட்டில் நம்ம கண்டோ ഇത് രാസവളങ്ങളും അധികം ഉപയോഗിക്കുന്നുണ്ട്, ജൈവവളങ്ങളും കൊടുക്കുന്നുണ്ട്, കീടനാശിനി എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ഒരു തോട്ടമാണ്. ഇത് കായയുടെ ഒരു ഫിനിഷിക്ക് സഹിതം ഞങ്ങൾ ക്ലോസപ്പിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ മണ്ണിനിപ്പോൾ തന്നെ എടുത്തു നോക്കുമ്പോൾ തന്നെ നല്ല ഇതുണ്ടോ, നല്ല തണുപ്പാണ് നിൽക്കുന്നത്. അതുപോലെ ജൈവ സമ്പുഷ്ടി നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കണ്ടോ. അപ്പോൾ ഈ രാസവളങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ തറഞ്ഞു കിടക്കുന്നത്. മാറ്റി മാറ്റി അടിക്കുക. ആ ഓക്കെ ഓക്കെ. ഞാൻ കേൾക്കുന്നത് എക്കാലസ് കരാട്ടാ രണ്ടുമേ ചേർത്തടിക്കുമ്പോൾ അപ്പടി റൊമ്പ തപ്പാ. അത് തപ്പ് തപ്പ് തപ്പ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏലത്തിൻ്റെ വ്യത്യസ്തമായ ഒരു അധ്യായമാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മളുള്ളത് ബോഡി മെട്ടിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ബോഡിക്ക് പോകുന്ന റൂട്ട് വന്ന് തമിഴ്നാട്ടിനിറങ്ങുന്ന ആ ഒരു മെട്ടിറങ്ങി വരുമ്പോൾ കാണുന്ന കുതിരപ്പാത എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളോടൊപ്പം ഉള്ളത് ഗോപാലനാണ്. നമസ്കാരം അണ്ണ. നമസ്കാരം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കിന്ന് ഏലകൃഷി അത് ഏലകൃഷി വന്ന് കേരളാവിലും മറ്റും നാം പാത്തിരിക്കുക. അപ്പം ഇങ്ങ് തമിഴ്നാട്ടിലെ എപ്പടി ഇരിക്കുന്നത്? അത് ഇതെന്നെ ആയിട്ടോ? ഇത് വന്ന് കിരുതാളി. കിരുതാളി കിരുതാളി അപ്പടിയാ. ഇത് എപ്പടി എങ്കിൽ ഈൽഡ് നല്ല കൊടുക്കുതാ? ഈൽഡ് നല്ല ഈൽഡ്. ഇന്ന ക്ലൈമറ്റൊക്കെ അപ്പൊ എപ്പടി ഇരിക്കുന്നത്? എന്ത ക്ലൈമറ്റ് ഇതായത് ബെറ്റർ പ്രൊഡക്ഷൻ കിടക്കും? എന്ത ക്ലൈമറ്റ് ഇല്ല, നമ്മ വന്ന് അത് ക്ലൈമറ്റ് വന്ന് നല്ല മഴകാലം ഒത്ര തൈ തൈ ഉണ്ടാക്കിരുവോ, തൈ ഉണ്ടാക്കി വെച്ചിരുവോ, അത് ഒരു വർഷത്തിന് അത് വന്ന് റെഡിയായിരും. ഇപ്പടി ആയിരും, ഇപ്പടി ആയിരുച്ചுன்னா அந்த ஒரு வருஷத்துல yield எங்களுக்கு எடுத்துருது. கிடைச்சிருக்கு. கிடைக்குது இங்க. அப்படியா? அங்க எல்லாம் கொஞ்சம் லேட்டா கிடைக்கு. எங்க இட்டு கேரளாவுல? கேரளாவுல. இங்க எனக்கு ஒரு வருஷத்துல yield கிடைக்குது. அப்ப நான் கேக்குறேன்னா இந்த பக்கம் நிறைய சூடா இருக்கு. வெப்பமா இருக்கு. வெப்பம் இருக்கு. அப்புறம் அங்க இந்த கூல் கிளைமேட்ல தான் இந்த ஏலம் வளரும்னு சொல்லிட்டே இருந்தே. அதான் ஒரு ஆச்சரியமா இருக்கு. நாங்க இதுக்கு வெள்ளம் அடிக்கிறதுக்கெல்லாம் எல்லாம் ஏற்பாடெல்லாம் பண்ணியிருக்கு, பெரிய தொட்டியெல்லாம் கட்டியிருக்கு. ஆனால் இன்னி நாங்கள் அடிக்கலை. இனி இந்த சூடு கூடுதலாயிருச்சா, இந்த வேனல் வரும்போது, வேனல் வரதுன்னா அதுக்கு கொஞ்சம் நினச்சி கொடுக்கும். ஏன்னா இந்த செடியாக நினைக்குமாங்கிற தெரியல. இன்னி கொஞ்சம் நியூ பிளான்டிங் கீழே கணக்கு அது அதுக்கு அடிக்கும். ஓகே. இது எத்தனை வருஷமாயிட்டு நம்ம இது தொடங்கிட்டு? 3 வருஷமாயி. பண்ணன் இந்த விவசாயம் பண்ணுறதுக்கு எத்தனை நாள் ஆச்சு? இந்த ஏலம் இந்த ஏலமா எத்தனை வருஷம் ஆயிடுச்சு? இது இந்த ஃபீல்டுக்கு வந்துட்டு ஒரே வருஷத்தில் போட்டு கொஞ்சம் உண்டாக்கிட்டேன். இந்த இதுலேருந்து அங்கே வரைக்கும் காப்பி, இந்த காப்பி இருந்தது, இது ஓல்டு காப்பி ஆயிடுச்சு. அப்போ இந்த ஓல்டு காப்பி எங்களுக்கு வந்து ஈல்டு ஈல்டு கிடைக்கல. அப்போ ஏலம் உண்டாக்கணும் அப்படின்னு எனக்கு ஒரு மனசில் நல்லா தோணிருச்சு. தோணுச்சு. அப்போ என்ன ஆயிடுச்சு, சரி கிருதாளியை வாங்கிட்டு வந்து போடுவோம். எங்கேருந்து வாங்கினேன்? நான் இந்த பேத்தட்டி இருக்கு இல்லையா, பேத்தட்டிலிருந்து. பேத்தட்டி. ஓகே ஓகே. இப்போ பேத்தட்டியிலிருந்து திருதாளு வாங்கிட்டு வாங்கி அதை எனக்கு கொஞ்சம் கொடுத்துச்சு. அதை நான் கொண்டுட்டு வந்து இங்கே போட்டேன். இப்போ நல்ல ரிசல்ட் இருக்குது பார்த்துட்டு. ஆமாம். அதுக்கப்புறம் அதுக்கு பிறகு நானாக எல்லாத்துலேயும் எடுத்து காடு பூரா இங்கே வாங்கல, அதுக்கு பிறகு வாங்கலாம் ஃபுல்லாக போட்டுகிட்டே இருக்கு. நல்லா இருக்கு, நல்லா இருக்கு. எத்தனை ஏக்கர் வச்சுருக்கு? 2.5 ஏக்கர் இப்போ போட்டிருக்கு. 2.5 ஏக்கரும் இங்கே திருதாளி. இப்போ 2.5 ஏக்கரான இவ்வளோ செய்திருக்கிறது. இப்போ இதுன்ற வள்ளியுடைய ஒக்கே நீளம் தான் நம்மளோட ஹைட்டினொப்பம் தான் உண்டு. அப்போ தாண்டி இருக்கு. இருக்கு. 6 அடி 7 அடி வரும் இருக்கு. அப்புறம் இந்த தூக்கான இடம் இருக்குல்ல, அப்போ ஞாங்க இங்கே செரிஞ்சொரு பிரதேசமாயிட்டான இவடி இருக்குது. அங்கிட்டு அங்கிட்டு போயாச்சுன்னா கொஞ்சம் லெவலாக வேணும். லெவலாக இருக்கு. உங்களுக்கு அங்கிட்ட போய் எல்லாம் பார்க்கலாமா? சரி. இப்போ நம்ம அடுத்த லொக்கேஷனில் வந்து ஒரு செடியுடைய ஒரு வலிப்பம் காணும், அதாவது வள்ளியுடைய நீளம் காணானே. அப்போ இது கண்டப்போ தோணி அண்ணன் பண்ணு இதில் வளங்களொன்னும் யாருன்னு உபயோகிக்கலன்னு. சரியான அண்ணா, வளம் வைக்கிறதே கிடையாது. கிடையாது. 3 வருஷம் ஆயிருந்து 3 வருஷம் வைக்கல. வைக்கல. 3 வருஷம் ஆகிட்டும் என்னக்கே செய்யணும் அண்ணன் இப்போ? இவ்வளோ நாங்கள் ஸ்ப்ரே பண்ணுறோம், மருந்து மருந்து மட்டும் அடிக்குது. மருந்து மட்டும். இது இந்த தண்டு துளப்பான், இந்த காய் சொறி அது விழுகும் இல்லையா, இந்த சொறி அது அது விழுகாமல் இருக்கிறதுக்கு இப்படி பாலிஷாக இருக்கும். அதுக்கு மட்டும் இன்னும் வந்து அடுத்து ஒரு புலவர் வரும் இதில்.
ഇത് മരുന്നടിച്ചാൽ ഇന്നും ഫ്ലവർ ഏറും. അപ്പൊ അത് മറ്റും തന്നെ പണ്ടത്. ആമാ ഇത് മറ്റും ഓരോട്ട് തന്നെ കൊടുക്കുന്നത്. தலைச்சத்து இருக்கு மண்ணில மண்ணில. இந்த இப்ப இதெல்லாம் எடுத்து போடுது பாத்தீங்களா, இது பூராமே எங்களுக்கு உரம்தான். இதுல நான் வந்து ரசாயனம் போட்டாச்சுன்னா, ரசாயனம் போட்டாச்சுன்னா இந்த வளம் கெட்டு போகும். இந்த இது இடம் இந்த மண்ணு கெட்டு போகும். கர்ஷகர் சிரத்திக்கணும். இதோண்டா ஈ மண் ഈ ഇലവളം ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇത് ഇതേപോലെ വിളവ് വരുന്നുണ്ട്. അപ്പം നമ്മൾ എത്ര രൂപ മുടക്കിയിട്ടാണ് ഓരോ സീസൺ അനുസരിച്ച് വളങ്ങൾ മേടിച്ചിടുന്നത്, അതുപോലെ തന്നെ കീടനാശിനികൾ തളിക്കുന്നത്. അപ്പം കീടനിയന്ത്രണം മണ്ണ് നിങ്ങൾ പാത്താവേ ഉങ്ങൾക്ക് തരും ഇതിക്ക് എവളവ് ഒരു ഇതിരിക്കുന്നു പാരുങ്ങ. അപ്പം ഇത് പൂർണ്ണ തലച്ചത്തതാ. ഓ, ഒരു ജൈവസമ്പുഷ്ടി എന്ന് പറയാം മലയാളത്തിൽ. മലയാളത്തിൽ അത് ഇത് മരത്തിലുള്ള ഇല ഇലക്കുള്ള ഇത് ഇത് പൂരാ ഇത് കൊടുക്കുന്നതിനാൽ ഇത് സാണം പോടുന്നില്ല ഇവങ്ക. ഇത് സാണത്തക്ക് മിഞ്ചിനത് ഇത് 100% ഇത് പെരിയതാ ഇതാണ് പോടുവാറങ്ക. ഇല്ലല്ലേ അങ്ങ സാണം പോടുത് കറവ എണ്ണമോ മറന്ന് പോടുത അവങ്ക. എതും ഇല്ല എതും ഇല്ല. പക്ഷെ നമ്പിക്ക മുടിയില്ലേ നമ്മ ഊരിലെല്ലാമേ വന്ന് നിറയ അവങ്കെല്ലാം പോട്ട് അവരെന്നാ ഇവളവ് ഇവളവ് എനക്ക് ഇപ്പൊ ഇരിക്കില്ല ഇത് വന്ന് ഇനി ഒരു മാസത്തിൽ പാത്ത ഇത് പൂറ കായാർക്കും. ഇത് പൂറം കായാർക്കും. ഇത് പൂറം കായാ. അപ്പൊ നമ്മള് നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മള് കണ്ടോ ഇത് രാസവളങ്ങളും അധികം ഉപയോഗിക്കുന്നുണ്ട്, ജൈവവളങ്ങളും കൊടുക്കുന്നുണ്ട്, കീടനാശിനി എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ഒരു തോട്ടമാണ്. ഇത് കായയുടെ ഒരു ഫിനിഷിക്ക് സ്ഥലത്ത് ഞങ്ങൾ ക്ലോസപ്പിൽ കാണിച്ചു തരാം. ഒരു ചൊറി പോലും ഇല്ല. അപ്പം നമുക്ക് എന്ത് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്ന ഓരോ ആർത്തിക്ക് വേണ്ടിയിട്ട് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു കൂട്ടുന്നു. അതിൻ്റേതായ ഒരു ഭവിഷ്യത്താണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണൻ്റെ കാട് കണ്ടപ്പോൾ ശരിക്കും അല്പം തോന്നുന്നു. കാരണം ഈ ഒരു ചൂട് കൂടിയ ഏരിയ തന്നെയാണെങ്കിലും ചൂടുള്ള ഏരിയയിലായിട്ട് ഇത്രയും പ്രൊഡക്ഷൻ തരണമെന്നുണ്ടെങ്കിൽ അണ്ണൻ്റെ ഒരു കൃഷി രീതിയുടെ തന്നെ ഒരു വിജയം തന്നെയാണ്. ഒരുപാട് അഭിനന്ദനം അറിയിക്കുന്ന ഒരാളാണ് അണ്ണൻ. അണ്ണാ, നമ്മ എന്താ തോട്ടത്തിൽ ഒരു ചെടിയിലിരുന്ന് എത്ര വട്ടി കായെടുക്കുന്നത്? വർഷം പൂരം എടുക്കുതാ? ആമാ, വർഷം 40 ദിവസം കളിച്ച് കഴിഞ്ഞ് ഒരു എടുപ്പ് എടുക്കും. അതെ, ഒരു വർഷം മൊത്തം എടുക്കുന്നുണ്ടോ? ആമാ ആമാ, ഒരു വർഷം ഫുള്ള് കാ വരുന്നുണ്ട്. അപ്പൊ ഈ വേനൽ ചൂട് കൂടിയ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ടോ തോട്ടത്തിൽ? ഇന്നും കൊടുക്കല. കൊടുക്കില്ല. ഇനി കൂടുതലാ ചൂട് ഇരുന്നാ കൊടുത്താ കൊടുക്കലാ. അവളതാ അവളതാ. അതക്ക് നല്ല സ്പ്രിങ്ക്ലർ എല്ലാം വാങ്ങി വച്ചിരിക്ക്. അത് ഇനി ഞാൻ ഒന്നും പണല. അതെയോ? അപ്പൊ ഈ മണ്ണിനിപ്പോ തന്നെ എടുത്തു നോക്കുമ്പോ തന്നെ നല്ല നല്ല തണുപ്പാണ് നിൽക്കുന്നത്. അതുപോലെ ജൈവ സമ്പുഷ്ടി നിൽക്കുന്നതുകൊണ്ടാണ് നോക്കണ്ടോ. ഈ രാസവളങ്ങൾ അത് കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ തറഞ്ഞു കിടക്കുക. ഇതിപ്പോ എവിടെ നോക്കി ഇത് കിളയ്ക്കുന്നുണ്ടോ അണ്ണാ മണ്ണ്? ആ പോണം കേട്ടോ. മണ്ണ് പോട്ട്, മണ്ണ് പോടുവാരാ? മൺവെട്ടിയെ പോട്ട്. പോട്ട് പോട്ട്. ഓക്കെ ഓക്കെ. പോണ വർഷം പോട്ടോ? ഇന്ന വർഷം ഒന്നും പോടല്ലേ? പോടലേ. ഒരു വർഷം, അടുത്ത വർഷം പോടും. ഓക്കെ ഓക്കെ ഓക്കെ. മണ്ണിളക്കി പണിയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഗോപാലണ്ണന്റെ തോട്ടത്തിലെ കായ്. ഒരു വളവോ ഒന്നും കൊടുക്കാതെ ഈ ഒരു ജൈവസമ്പുഷ്ടിയിൽ മാത്രം അദ്ദേഹം ചെയ്യുന്നതാണ്. അണ്ണാ, ഇതിൽ മരുന്ന് കൂത്തിട്ടില്ലേ? എന്താ കീട കായ തുരപ്പൻ, അതൊക്കെ കായ തുരപ്പൻ, തണ്ടു തുരപ്പൻ, സ്പ്രേ പണ്ടത്? അത് റൊമ്പ ഡോസിൽ അടിക്കുമ്പോ റൊമ്പ ഡോസാണ് കൊടുക്കാതെ ഒരു അളവ് തന്നെ കൊടുക്കാം. ഒരളവ് 200 ലിറ്ററുക്ക് 400 മില്ലി മരുന്ന് കൊടുക്കും. ഒരേ മരുന്ന് മട്ടും? ആമാ. എന്നാ കൊടുക്കുക? അത് ടോണിക്ക് ഇരിക്കാ, ടോണിക്ക്, ടോണിക്ക് വന്ന് 300 കൊടുക്കും. കൊടുക്കും അവളാ മട്ടുന്താ? അതെ. ഒരേ ഒരു മരുന്ന് കൊടുക്കുന്നത്? അത് വേറെ മിസ് പണ്ടത് ഉറ വെക്കരുത്. അതേതും വേപ്പം മുന്നാക്ക കൂടെ വെക്കല. അപ്പടിയാ? ഏതോ ഒരു മരുന്ന്. എന്താ മരുന്ന് യൂസ് പണ്ടത്? അതില്ല, അത് എക്കാലസ് മാറ്റി മാറ്റി അടിക്കുക. ഓക്കെ ഓക്കെ. ഞാൻ കേക്കറ എക്കാലസ് കരാട്ടാപ്പ് രണ്ടുമേ ചേർത്ത് അടിക്കുമ്പോ? ഇല്ല, അപ്പടി അടിക്ക മാട്ടോ. അപ്പടി റൊമ്പ തപ്പാ? അത് തപ്പ് തപ്പ് തപ്പ്. എക്കാലസ് അടിച്ചാ അത് ഒരു ടയത്തിൽ അടിക്കണം. കാലാവസ്ഥക്ക് തകുന്താപ്പിള അടിക്കും. കാലാവസ്ഥയ്ക്ക് മനസ്സിലായതാ? അത് കാലാവസ്ഥയ്ക്കാ വേണ്ടി അതാണ് വെച്ചത്. ഇപ്പൊ വന്ന് എക്കാളാച്ച അടിച്ചിരിക്കും. ഇപ്പൊ അടിച്ചത്
அப்ப இந்த மருந்து அந்தந்த நேரத்துக்குள்ளது கொடுக்கணும். எந்த டயத்துல இந்த மருந்து கொடுக்குறது கரெக்டா? காய் எடுத்து காய் எடுத்த உடனே கொடுக்கும். அப்புறம் அடுத்த எடுக்கிறதுக்கு முன்னாடி இந்த இதுல விஷம் முன்னாடி எல்லாம் அதெல்லாம் இருக்காது எடுக்காது. அந்த 40 நாள் கழிச்சு பழையபடி அடிப்போம். அதுக்கு வேற மருந்து ஏதாவது நினைப்போம். இப்ப எக்களச்சு அடிச்சோம், மோனோ அடிக்கும். அடுத்த வாட்டி மோனோ அடிக்கும் போது இந்த தண்டுல இதுல பூச்சி உள்ள போகும். ஓ, தண்டு துரப்ப. தண்டு துரப்பாம் போகும். தண்டு துரப்பாம் போகும் இல்லையா? அதுக்கு அந்த அடிக்கும். அதுவும் தனியா தான் அடிக்கும். அது தனியா தான் அடிக்கும். ஓ, நம்ம ரெண்டு மருந்துகள் தம்மி கூட்டி அடிக்கல, அண்ணன் ஒரே ஒரு மருந்து மாத்திரம். கேலக்ஸ் அல்லது அதுக்கு அடுத்து வேற ஏதாவது ஒரு மருந்து வருதுன்னா ஒவ்வொரு 40 நாளுக்கு அப்புறம் தான் ஒவ்வொரு கம்பெனி மருந்து அடிக்கும். அங்கே அங்கேயான கரெக்டாக ஆட்டு இவ்வளோ கீட நியந்திரணம். அதுக்கு தண்டு துரப்பன் சயம் இல்ல, தட்டைக்கு நல்ல ஊர்ஜம் உண்டு. பன்னெண்டு ஒரு சாஸ்திரீயமான ரீதியிலுள்ள ஒரு மனசிலக்கி கிருஷி செய்யணும்டா. இங்கே கண்ணால பார்த்து இவரை குழந்த மாதிரி வளர்க்கல. அதுதான் ஈ காயிலொக்கே உண்டு, ஒரு சொறி இல்ல, பின் ஒரு விஷரகித காயன்னு வேணும் பயன். காரணம் காய் எடுத்த உடனே தான் மருந்து கொடுக்கும். அடுத்த காய் எடுக்கும்போத்தேக்கும் அந்த விஷாம்சம் எல்லாம் போகும். ஒருபாடு பேருக்கு யூஸ்ஃபுல் ஆகும்டா இந்த டிப்பு. இப்போ இதில் 6 காய் வந்துருச்சு. 6 காய் இது இந்த இதில் இப்போ மருந்து அடிச்சு. உங்கள் கேமரா கொஞ்சம் க்ளோஸ் அப். ஓகே ஓகே, ஆனால் காய் கலையாதே. இது வந்து காய் இதாகிடுச்சு. இது வந்து பழம் ஆயிடுச்சு. இது பழமாய். இது தானே திருதாளியோட காய். திருதாளி பழம். பழம் இதில் இப்போ பாருங்க, 3, 4. ஓகே, என்னங்க அதே மாதிரி இதாவது இதில் 4. இப்படி இன்னும் 1 காய் 2 காய் வந்துடும். இந்த இதனோட அரியன்னு பார்க்கட்டும். ஆ, உடச்சு பாருங்க, கரையர்னு இருக்கும். அந்த நல்லா பக்கத்து திருதாளியோட அரி கண்டோ. ഓക്കെ, ഇതിപ്പോൾ ഈ കാണുന്നത് തിരുതാളിയുടെ ഒരു വളവും ചെയ്യാതെ ഇദ്ദേഹം വളർത്തിയെടുത്ത ചെടിയിൽ നിന്നുണ്ടായ കായാണ്. നല്ല തന്നെ ബോൾഡായിട്ടുണ്ട് കായ. അതിൻ്റെ അരിയെണ്ണം കണ്ടോ, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ കാ പൊട്ടിച്ച് കാണിച്ചാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ട് അരി. പിന്നെ നമ്മുടെ ഒരു ചിലവ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കീടനാശിനികളോ അതുപോലെ തന്നെ വളങ്ങളോ ഒക്കെ കൊടുത്തിട്ടും നമുക്ക് കിട്ടാത്തൊരു സാധനമാണിത്. ഇദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇത് ലാഭകരമായിരിക്കും. എത്ര രൂപ കായ്ക്ക് വില വന്നെന്ന് പറഞ്ഞാലും, കാരണം യാതൊരുവിധ അനാവശ്യ ചിലവുകളൊന്നുമില്ല. കറക്റ്റായിട്ട് കവാത്തെടുത്ത് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കളയെടുക്കുന്നുണ്ട്. അപ്പോൾ കളയെടുപ്പ് ഇതൊക്കെയുള്ളൂ ചിലവ്. അല്ലാതെ നമ്മൾ ആവശ്യമില്ലാതെ വളം മേടിച്ചോ അല്ലെങ്കിൽ കീടനാശിനി മേടിച്ചോ കാശ് കളയുന്നില്ല. പൂച്ചമരുന്ന് മട്ടടിക്കും. ആ, പൂച്ചമരുന്ന് മട്ട്. അതും കറക്റ്റ് അദ്ദേഹം ചിന്തിച്ചിട്ട് തന്നെയാണ്. ഒരു ഒരു സീസണിൽ 1 മാസം കായെടുക്കുമ്പോൾ 1 മരുന്ന്, അടുത്ത കായെടുക്കുമ്പോൾ വേറൊരു മരുന്ന് കൊടുക്കും. അതായത് തട്ടയും അതുപോലെ തന്നെ കായൊക്കെ അദ്ദേഹം നിരീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ. ഇത് വന്ന് എന്താ പറയുക, ഇപ്പതാ ഇത് ഫ്ലവറിലിരുന്ന് കായ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഫ്ലവറിലിരുന്ന് വന്നിരിക്കും. ഇപ്പോൾ ഇത് വന്നിരുന്നാ ഇത് ഇനി ഇത് അത് മൂത്ത് വരുമ്പോത് ഇവളെ വരും. ഈ ഒരു ബോൾഡ് കിടക്കും. ഇത് ഇനിയും പരിസാണല്ലേ? ഓക്കെ ഓക്കെ, രൊമ്പ താങ്ക്സ് അണ്ണാ ഇവളോ ഇൻഫർമേഷൻ ഷെയർ പണിക്ക്. ഇനി ഇന്നും പാക്കലാം. ഓ, രൊമ്പ നന്ദി. ഓക്കെ.